ഹായ് ഗൈസ്, അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു സവാന ഹോളിഡേ ആയിട്ടാണ്. സോ ഇതിൻ്റെ രണ്ടാമത്തെ പർച്ചേസാണ്. പക്ഷേ ഫസ്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതെന്തായാലും ഞാൻ വീഡിയോ എടുക്കും. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ പരിസരത്തുള്ള എല്ലാ സൗണ്ടും ഇതിൽ കേൾക്കും, പക്ഷെ എൻ്റെ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ടാവില്ല. എന്താണെന്ന് നോക്കാം. വാവ്, ഒരു ഫോൺ കേസ് ആണ് ഗൈസ്. സോ മൈ wow, I'm a Pinterest sticker. അങ്ങനെയൊന്നല്ല, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. സോ നെക്സ്റ്റ് ഞാനൊരു ബർഗണ്ടി കളറാണ് ഉദ്ദേശിച്ചത്. അതെ, ഇതെന്തായാലും സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ചെക്ക് ചെയ്ത് നോക്കാം. wow guys, ഇതാണ് ഞാൻ പറഞ്ഞ ബാക്ക്. wow, I like it. സോ ഇതായിപ്പോൾ ഞാൻ my new purchase. അപ്പം എൻ്റെ സവാന ഹോൾ തീർന്നിട്ടുണ്ട്. സോ ഇനി അധികം പറഞ്ഞ് ചെലവാക്കി കൊള്ളാൻ